ഹായ് ഗായ്സ്, ഈ കാണുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ്സ്. ഞങ്ങളിത് 2 ബോക്സിലാക്കിയിട്ട് ടെറസിൻ്റെ മുകളിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഹാർവെസ്റ്റിംഗ് ടൈമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതിൻ്റെ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പം ടെറസിൽ കൃഷി ചെയ്തിട്ട് എത്രത്തോളം റിസൾട്ട് കിട്ടിയെന്നുള്ളത് ഇന്ന് ഈ വീഡിയോയിൽ കാണാം. പപ്പ ഏതാ ബോക്സ് എടുത്ത് താഴത്തോട്ട് വയ്ക്കുവാണ്. ഇവിടെ കിടന്ന് ഉരുണ്ട് പറയുന്ന ഒരാളെ കാണാം. അതിൻ്റെ പേര് ഹാപ്പി എന്നാണ്. ഞങ്ങളെപ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറിയാലും അവന് മോടിച്ചാടി വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു തണ്ടുകൾ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്ത് മാറ്റുന്നത് അതിൻ്റെ ആ ഒരു വിളവെടുപ്പിൻ്റെ എളുപ്പം നോക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇയർലി ഒരു 3 ടൈംസൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണിത്. ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ് എല്ലാ പ്രാവശ്യവും ലഭിക്കുന്നത്. ഞങ്ങളിത് നട്ടിട്ടുള്ളത് ഇതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്തെടുത്താണ് നട്ടിട്ടുള്ളത്. അതായത് ഒരു 2-3 ലീവ്സ് ഭാഗത്തിന് ഇതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്തെടുത്ത് മണ്ണിൽ നടാവുന്നതേ ഉള്ളൂ. ഇതിൽ ഞങ്ങൾ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ചാരപ്പൊടി, ചാണകപ്പൊടി ഒക്കെയാണ് ഞങ്ങളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്നിടത്തായിരുന്നു ഈ ഒരു 2 ബോക്സുകൾ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. നട്ടൊരു 3 months ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇത് ടെറസിൻ്റെ മുകളിൽ നടാവുന്നതേ ഉള്ളൂ. അധികം കെയറൊന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ മതി. ഇതിൻ്റെ ആ ഒരു തണ്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്ന് സ്വീറ്റ് പൊട്ടറ്റോസ് വാങ്ങിക്കൂലേ, അത് മണ്ണിലങ്ങ് ഡയറക്റ്റ് വെച്ച് കൊടുത്താലും മതി. മുളച്ച് വരുമ്പോൾ എടുത്ത് എവിടെയാണ് നിങ്ങൾക്ക് നടേണ്ടത് അവിടെ നട്ടാൽ മതി. ആദ്യത്തെ ബോക്സിൻ്റെ വിളവാണ് ഞങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ബോക്സിൻ്റെ വിളവ് കൂടെ എടുക്കാനുണ്ട്. അതുകൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ടെറസ് കൃഷി ചെയ്തപ്പോൾ എത്രത്തോളം റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ളത്. നോർമലി ഞങ്ങളിത് തറയിലാണ് നടാറുള്ളത്. ഇപ്പോഴും ഞങ്ങൾ തറയിൽ നട്ടിട്ടുണ്ട്. അപ്പം ഒറ്റ പ്രാവശ്യം ഞങ്ങളിങ്ങനെ ഗ്രോ ബാഗിലാക്കി ടെറസിൻ്റെ മുകളിൽ വെച്ചപ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടി. പിന്നെ ഞങ്ങളിത് കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വീറ്റ് പൊട്ടറ്റോസ് കഴിക്കുന്നത് ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബിക്കോസ് ഹൈ ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റ്സ്, ബീറ്റാ കരോട്ടിൻ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മിനറൽസായ അയൺ, കാൽസ്യം, സെലീനം ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ആദ്യത്തെ ബോക്സിൻ്റെ വിളവെടുപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബോക്സിൽ നിന്ന് ഞങ്ങൾക്ക് ഇത്രയുമാണ് ലഭിച്ചത്. അപ്പോൾ അടുത്ത ബോക്സിൻ്റെ വിളവെടുക്കാൻ തുടങ്ങി ഞങ്ങൾ. അപ്പം സ്വീറ്റ് പൊട്ടറ്റോസ് കഴിക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാകുമെന്നൂടെ നോക്കാം. ഹെൽത്തി വിഷന് സപ്പോർട്ട് ചെയ്യുന്നു, ഗുഡ് ഡൈജഷൻ, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, ക്യാൻസറിൻ്റെ പോസിബിലിറ്റീസ് തടയുന്നു, ഇമ്മ്യൂണിറ്റി സിസ്റ്റം ബൂസ്റ്റ് ചെയ്യുന്നു, ബ്രെയിനിൻ്റെ പ്രവർത്തനം എൻഹാൻസ് ചെയ്യുന്നു. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോസ് നമുക്ക് പല രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ബോയിൽ ചെയ്തെടുക്കാറുണ്ട്, അതുപോലെ തന്നെ സ്റ്റീം ചെയ്ത് ആവിയിൽ വേവിച്ചെടുക്കാറുണ്ട്. അപ്പം അതാണ് കുറച്ചുകൂടെ ഹെൽത്തിന് ബെനിഫിറ്റ്. ബേക്ക് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാറുണ്ട്, പക്ഷേ അത് ഹെൽത്തിന് അത്ര ബെനിഫിറ്റ് അല്ല. കാരണം ബ്ലഡിൽ ഷുഗറിൻ്റെ ലെവൽ ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഏറ്റവും ബെസ്റ്റ് ബോയിൽ ചെയ്തോ സ്റ്റീം ചെയ്തോ ഒക്കെ കഴിക്കുന്നതായിരിക്കും. അങ്ങനെ രണ്ടാമത്തെ ബോക്സിൻ്റെ വിളവെടുപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. മഴക്കിഴങ്ങ് ഞങ്ങൾ തറയിലും കൃഷി ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ മാർക്കറ്റിൽ കൊടുക്കും. ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നത് ഞങ്ങൾ വീട്ടാവശ്യത്തിനെടുക്കും. ഞങ്ങളിവിടെ ടെറസിൻ്റെ മുകളിൽ ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ വീട്ടാവശ്യത്തിനാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഇതിൻ്റെ വിളവെടുപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. 2 ബോക്സിലെയും കൂടി വിളവെടുത്തപ്പോൾ കിട്ടിയ ഫൈനൽ റിസൾട്ടാണ് ഈ കാണുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ ഈ കൃഷിയിൽ ഞങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.